കട്ടി പഞ്ചസാരയില്ല ചായ മട്ടടിഞ്ഞോ നിന്നെ കറി വേപ്പിലയാക്കിയോ. ഫുട്ബോൾ ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് FC ഗോവ ഒരു നിർണായക മത്സരം തന്നെ ആയിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലോ 4ാം വിജയം തേടി 5ാം പാത നേടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിലിറങ്ങുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ പ്ലെയർ ഫാക്കുണ്ടോ പെരേര ഇന്ന് ഇറങ്ങാൻ വളരെ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പരിശീലനത്തിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഫാക്കുണ്ടോ പെരേര. FC ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സും വെച്ചാൽ 9 വിജയം FC ഗോവക്കാണ്, 3 വിജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോട്. FC ഗോവൻ്റെ കോച്ച് പറഞ്ഞത് ഇഗോർ അങ്കൂല തീരെ ഫിറ്റല്ലാന്ന്, 100% ഫിറ്റല്ലാന്ന് FC ഗോവൻ്റെ കോച്ച് പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ആദ്യം കാണാം ഫ്രണ്ട്സ്. ഓക്കെ, ബൈ, സീ യു.